നമസ്കാരം. സംസ്ഥാന വ്യാവസായിക വാണിജ്യ വകുപ്പിൻ്റെ മെഷീനറി എക്സ്പോയിൽ നമ്മൾ അടുത്തതായി പരിചയപ്പെടുന്നത് എക്കോടെക് സൊല്യൂഷൻസിനെയാണ്. അവരുടെ മെഷീൻസിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാനായി കേരള സെയിൽസിൻ്റെ പ്രാതിനിധ്യം വഹിക്കുന്ന ബിന്ദു ഉണ്ട്. അവരോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഏതൊക്കെ മെഷീൻസാണ് നമ്മളിവിടെ പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്? നമുക്ക് ഇലക്ട്രിക് ഡീഹൈഡ്രേറ്റർ ഉണ്ട്, ഹീറ്റ് പമ്പ് ഡീഹൈഡ്രേറ്റർ ഉണ്ട്, പിന്നെ ഹീറ്റ് പമ്പ് വാട്ടർ ഹീറ്റർ ചെയ്യുന്നുണ്ട്, കാർഡമൺ ഡ്രയർ ചെയ്യുന്നുണ്ട്, അതുകൂടാതെ സ്വിമ്മിംഗ് പൂൾ ഹീറ്റ് പമ്പ് വാട്ടർ ഹീറ്ററും ചെയ്യുന്നുണ്ട്. നമ്മുടെ മെഷീൻസിൻ്റെ പ്രത്യേകതയായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുണ്ട്? പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് പമ്പ് ഡീഹൈഡ്രേറ്ററിലാകുമ്പോൾ നമുക്ക് ഇലക്ട്രിക് കൺസംഷൻ അതിൽ വളരെ കുറവാണ്. പിന്നെ ഈ ഡീഹൈഡ്രേറ്റർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ അതേ സെയിം കളറിൽ തന്നെ നമുക്ക് ആ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നമുക്ക് ഒത്തിരി മെഷീൻ കൊടുത്തിട്ടുണ്ട്. നല്ല റെസ്പോൺസാണ്. ഇവിടെ എല്ലാവരും വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ ഞങ്ങൾ എക്സ്പോയ്ക്ക് വന്നത്. വളരെ നല്ല റെസ്പോൺസായിരുന്നു. എക്സ്പോയിൽ വന്നതിന് ശേഷം എൻക്വയറീസ് വരുന്നുണ്ട്. ഒത്തിരി എൻക്വയറീസ് വന്നിട്ടുണ്ട്. എല്ലാവരും വളരെ താല്പര്യം കാണിച്ചു. ഈ ചെറിയ മെഷീനൊക്കെ ഇവിടെ ആദ്യമായിട്ട്, ഇത്രയും ചെറിയ മെഷീൻ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അപ്പം നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. നമ്മുടെ കമ്പനി എവിടെയാണ് ബേസ് ചെയ്തിരിക്കുന്നത്? ഗുജറാത്തിലെ അഹമ്മദാബാദ് ബേസ്ഡ് കമ്പനിയാണ്. മെഷീൻസിൻ്റെ ജസ്റ്റ് ഒരു കോസ്റ്റിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് മെഷീൻ നമ്മളിപ്പോൾ എക്സ്പോയ്ക്ക് വന്നുകൊണ്ട് റേറ്റ് വളരെ കുറച്ചായിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മെഷീൻ ആണെങ്കിലും ഇതിന് വളരെ കുറച്ച് എക്സ്പോ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. എക്സ്പോ ഉള്ള ദിവസങ്ങളിൽ അവർക്ക് വളരെ കുറച്ച് രീതിയിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്. മാർച്ച് വരെ നമ്മൾ റേറ്റ് വളരെ കുറച്ചായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാർച്ച് കഴിയുന്നവരെ ഏകദേശം മാർച്ച് വരെ നമ്മൾ റേറ്റ് വളരെ കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എക്കോടെക് സൊല്യൂഷൻ്റെ മെഷീൻസ് ഇപ്പോൾ എക്സ്പോയോടനുബന്ധിച്ച് വ്യാവസായിക മെഷീനറി എക്സ്പോയോടനുബന്ധിച്ച് വളരെ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 മെഷീൻസാണ് നമുക്ക് കാണിച്ചു തന്നതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഇവരുടെ മെഷീൻസ്, ഇത്തരം മെഷീനുകളുടെ ചെറിയ ഐറ്റംസാണ് ഇവർ പ്രൊവൈഡും ചെയ്യുന്നത്. എക്കോടെക് സൊല്യൂഷനുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം ഇത്തരം മെഷീൻസുമായി ആവശ്യപ്പെടുന്നവർക്ക്.